കേരളത്തിന് ഓണസമ്മാനമായി അനുവദിച്ച രണ്ടാം വന്ദേ ഭാരത് ട്രെയിൻ തലസ്ഥാനത്തെത്തി. വ്യാഴാഴ്ച പുലർച്ചെ 4:30-ക്കാണ് ട്രെയിൻ കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷനിൽ എത്തിയത്. ട്രയൽ റണ്ണിന് ശേഷം ഞായറാഴ്ച കാസർഗോഡ് നിന്നാകും രണ്ടാം വന്ദേ ഭാരത് ട്രെയിനിൻ്റെ ഉദ്ഘാടന സർവീസ്. ഔദ്യോഗിക അറിയിപ്പിന് പിന്നാലെ ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം 3 മണിയോടെയാണ് ട്രെയിൻ ചെന്നൈ സെൻട്രലിൽ നിന്ന് പുറപ്പെട്ടത്. വെള്ളയും നീലയും നിറത്തിലുള്ള 2 വന്ദേ ഭാരത് ട്രെയിനുകൾ കൂടി ബേസിൻ ബ്രിഡ്ജിൽ തയ്യാറായിരുന്നെങ്കിലും ഡിസൈൻ മാറ്റം വരുത്തിയ പുതിയ നിറത്തിലുള്ള വന്ദേ ഭാരതാണ് കേരളത്തിന് അനുവദിച്ചത്. ആകെ 8 കോച്ചുകളുണ്ട്. ഞായറാഴ്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തെ വിവിധ റൂട്ടുകളിലായി 9 വന്ദേ ഭാരത് സർവീസുകൾ വീഡിയോ കോൺഫറൻസിംഗ് വഴി ഉദ്ഘാടനം ചെയ്യും. ടിക്കറ്റ് ബുക്ക് ചെയ്തുള്ള യാത്രാ സർവീസ് 26-ന് തുടങ്ങുമെന്നാണ് സൂചന. കേരളത്തിനുള്ള രണ്ടാം വന്ദേ ഭാരത് ട്രെയിനിൻ്റെ സമയക്രമം ആയിട്ടുണ്ട്. കാസർഗോഡ് നിന്ന് ആലപ്പുഴ വഴി തിരുവനന്തപുരത്തിനായിരിക്കും സർവീസ്. രാവിലെ 7 മണിക്ക് കാസർഗോഡ് നിന്ന് യാത്ര തിരിച്ച് ആലപ്പുഴ വഴി ഉച്ചകഴിഞ്ഞ് 3 മണിയോടെ തിരുവനന്തപുരത്തെത്തും. കണ്ണൂർ 8:03, കോഴിക്കോട് 9:03, ഷൊർണൂർ 10:03, തൃശൂർ 10:38, എറണാകുളം 11:45, ആലപ്പുഴ 12:38, കൊല്ലം ഉച്ചയ്ക്ക് 1:55 എന്നിങ്ങനെയാണ് സ്റ്റോപ്പുകൾ. മടക്ക ട്രെയിൻ വൈകിട്ട് 4:05-ന് തിരുവനന്തപുരത്ത് നിന്ന് യാത്ര പുറപ്പെടും. തുടർന്ന് രാത്രി 11:55-ന് കാസർഗോഡ് എത്തുന്ന വിധത്തിലാണ് സമയവും റൂട്ടും ക്രമീകരിച്ചിരിക്കുന്നത്. കൊല്ലം 4:53, ആലപ്പുഴ 5:55, എറണാകുളം 6:35, തൃശൂർ രാത്രി 7:40, ഷൊർണൂർ 8:15, കോഴിക്കോട് 9:16, കണ്ണൂർ 10:16, കാസർഗോഡ് 11:55 എന്നിങ്ങനെയാണ് ടൈം ഷെഡ്യൂൾ. ആഴ്ചയിൽ 6 ദിവസം സർവീസ് ഉണ്ടാകും. തിരുവനന്തപുരത്തിനും കാസർഗോഡിനും പുറമെ കൊല്ലം, ആലപ്പുഴ, എറണാകുളം സൗത്ത്, തൃശൂർ, ഷൊർണൂർ, കോഴിക്കോട്, കണ്ണൂർ സ്റ്റേഷനുകളിൽ സ്റ്റോപ്പുണ്ടാകുമെന്നാണ് നിലവിലെ അറിയിപ്പ്. ആഴ്ചയിൽ 1 ദിവസം അറ്റകുറ്റപ്പണികൾക്ക് വേണ്ടി സർവീസ് ഒഴിവാക്കും. കാസർഗോഡ് നിന്ന് ആലപ്പുഴ വഴി തിരുവനന്തപുരത്തേക്ക് പോകുന്ന ട്രെയിൻ പാലക്കാട് ഡിവിഷന് കീഴിലാകും പ്രവർത്തിക്കുക. ഇപ്പോൾ കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്ക് എത്തുന്ന കേരളത്തിലെ ഏക വന്ദേ ഭാരത് ട്രെയിൻ കോട്ടയം വഴിയാണ് സർവീസ് നടത്തുന്നത്. ടീം ന്യൂനെറ്റ്.